ഹലോ ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. ഫിദ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ വന്നിട്ടുള്ളത് കുക്കിംഗ് ആയിട്ടൊന്നല്ല കേട്ടോ, എൻ്റെ മൂത്താപ്പാടെ വീട്ടിലേക്ക് ഞാൻ പോവുകയാണ്. അപ്പോൾ പോണേൻ്റെ വീഡിയോസൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അവിടെ ബീഫ് കഴുകിയിട്ട് ഇങ്ങനെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാളൊക്കെ അതേ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്ന് ബിരിയാണി ഉണ്ടാക്കണത് എൻ്റെ കുഞ്ഞുപ്പയാണ് കേട്ടോ. ഇന്ന് മൂത്താപ്പാടെ വീട്ടിലെല്ലാവരും വന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞുപ്പയാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. കുഞ്ഞുപ്പ നല്ല രസത്തിൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കും. എല്ലാവർക്കും ഇഷ്ടമാണ് കുഞ്ഞുപ്പ ബിരിയാണി ഉണ്ടാക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ അതേ ഇവിടെ സവാളൊക്കെ വഴറ്റിയെടുക്കുകയാണ്. അതുപോലെ തന്നെ അരി കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട്. പിന്നെ അതേ അരി വാർത്തിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെള്ളത്തിൽ നിന്ന് വാർത്തിയിട്ട് മറ്റേ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, പട്ട ഗ്രാമ്പ് ഏലക്കായൊക്കെ ഇട്ടിട്ടുള്ളത്, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് മറ്റേ സൈഡിൽ നമ്മുടെ മസാല ഒക്കെ ഇവിടെ ഏകദേശം റെഡി ആയിട്ടും വരുന്നുണ്ട് കേട്ടോ. ചോറൊക്കെ വെന്ത് വന്നിട്ട് ഇവിടെ ഊറ്റി തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ മസാല ഒക്കെ റെഡിയാക്കിയിട്ട് ബിരിയാണി സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ അതേ ബിരിയാണി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പകുതി മുതൽ എടുക്കാൻ പറ്റുള്ളൂ. ആദ്യം സെറ്റ് ചെയ്യുന്ന ടൈമിൽ ഞാൻ ഇങ്ങോട്ട് എത്തിയില്ല, ഞാൻ അപ്പുറത്തായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതേ ബിരിയാണി ഇവിടെ ഏകദേശമൊക്കെ സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. ദം ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും എൻ്റെ കൂട്ടുകാർ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കൂടെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതുകൊണ്ട് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി സെലക്ട് ചെയ്താലേ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ കേട്ടോ. പിന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതേ ബിരിയാണി ഇവിടെ ദമ്മിടാൻ വേണ്ടിയിട്ട് പോവുകയാണേ. ഇതേ ഇവിടെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ദമ്മൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. തുറക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മുടെ ബിരിയാണിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പോൾ അതേ പാത്രത്തിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആദ്യം ഇവരാണ് കേട്ടോ ഇരുന്നത്. നമ്മുടെ റച്ചൊക്കെ അതേ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്. അപ്പോൾ അതേ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഇവരൊക്കെ കളിക്കാൻ വേണ്ടി നിൽക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടി വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും എൻ്റെ കൂട്ടുകാർ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.